കാർഷിക രംഗം അഭിവൃദ്ധിപ്പെടലാണ്. അതിനുതകുന്ന നടപടികളിലേക്കല്ലേ ഞങ്ങൾ കടന്നത്. അതിൻ്റെ ഭാഗമായി 170,000 ഹെക്ടർ കൃഷിഭൂമി യഥാർത്ഥത്തിൽ നെൽകൃഷി ചെയ്തിരുന്ന ആ 170,000 ഹെക്ടറിന് 223,000 ഹെക്ടറായി വർദ്ധിപ്പിക്കാൻ ആ ഘട്ടത്തിൽ കഴിഞ്ഞു. ഈ ഹെക്ടറിലെ വർദ്ധനവ് മാത്രമല്ല, അതിനനുസരിച്ച് ഉൽപാദനക്ഷമതയും വർദ്ധിച്ചു. പച്ചക്കറി 7.5 ലക്ഷം ടൺ പച്ചക്കറിയാണ് നമ്മൾ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. അതിരട്ടിയിലധികം 15 ലക്ഷം ടണ്ണിലേക്ക് ഉയർത്താൻ നമുക്ക് കഴിഞ്ഞു. ചെറിയ കാര്യമായിട്ടാണ് ഇത് തോന്നുക, പക്ഷേ നാട്ടിലുണ്ടാക്കാൻ കഴിഞ്ഞ മാറ്റം വലുതായിരുന്നു എന്നാണ് നാം കാണേണ്ടത്. നമ്മുടെ നാട്ടിലെ ഒരു കൂട്ടം ഹതഭാഗ്യർ ദീർഘകാലമായി ഭൂമി കൈവശം വെച്ചു വരുന്നു, പക്ഷെ അവർക്ക് പട്ടയമില്ല. ആ പട്ടയം കൊടുത്തു തീർക്കാനുള്ള നടപടി ആരംഭിച്ചപ്പോൾ 190,000 പട്ടയം ആ ഘട്ടത്തിൽ കൊടുത്തു തീർക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോഴും അത് അതിവേഗതയിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കാനുള്ള നടപടികളിലേക്ക് നീങ്ങുകയാണ്. വ്യവസായ മേഖല വലിയ തോതിലാണ് ഊർജ്ജസ്വലമായി മാറിയത്. കേന്ദ്ര ഗവൺമെൻറ് പൊതുമേഖലയെ തകർക്കുന്ന സമീപനം, ഇവിടെ പൊതുമേഖലയെ സംരക്ഷിക്കുന്ന സമീപനം. കേരളത്തിൻ്റെ പൊതുമേഖലകളെ സംരക്ഷിക്കുക മാത്രമല്ല, കേന്ദ്രത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അവരെ കൈയൊഴിഞ്ഞ് വിറ്റ് സ്വകാര്യ വ്യക്തികളെ ഏൽപ്പിക്കാൻ തയ്യാറാകുമ്പോൾ, അങ്ങനെ ചെയ്യരുത്, ഞങ്ങളെ ഏൽപ്പിക്കണം എന്ന് സംസ്ഥാന ഗവൺമെൻറ് ആവശ്യപ്പെടുന്നു. വലിയ അനുകൂല നിലപാട് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുണ്ടാകുന്നില്ല. നമുക്കറിയാം, ഇവിടുത്തെ ഒരു പ്രധാന സ്ഥാപനമായിരുന്നു HNL. ഇപ്പോൾ അത് പൊതുമേഖലാ സ്ഥാപനമായി നിലനിൽക്കേണ്ടതില്ല എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി പൂർണ്ണമായി കൈയൊഴിയാൻ നിശ്ചയിച്ചു. അപ്പോൾ സംസ്ഥാനം പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്, ഞങ്ങൾ തന്നതാണ് ആ ഭൂമിയാകെ, അത് ഞങ്ങൾ ഏൽപ്പിക്കണം. ഏൽപ്പിക്കാൻ തയ്യാറില്ല. അവസാനം അത് സ്വന്തമാക്കാനുള്ള മറ്റ് നടപടികളിലൂടെ, അതായത് സാധാരണഗതിയിൽ ഒരു സ്വകാര്യ വ്യക്തി എങ്ങനെയൊക്കെ പങ്കെടുക്കുമോ ആ തരത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അത് സ്വന്തമാക്കിയിരിക്കുകയാണ്. അടുത്ത ദിവസം അവിടെ കേരള പേപ്പർ പ്രോഡക്ട്സ് എന്ന കമ്പനി ഉദ്ഘാടനം ചെയ്യാനും പോവുകയാണ്. ഇതൊരു സമീപനത്തിൻ്റെ പ്രശ്നമാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങളോടുള്ള സമീപനത്തിൻ്റെ പ്രശ്നം, പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുന്ന പ്രശ്നം. ഇത് പല കാര്യങ്ങളിലുണ്ടായിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, പക്ഷേ സഹായകരമായ നിലപാടല്ല പലപ്പോഴും കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വ്യാവസായിക രംഗത്ത് നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം വളർത്തുന്നതിന് വേണ്ടിയുള്ള
നടപടികളുണ്ടായപ്പോൾ അതിൻ്റെ ഭാഗമായി ഒട്ടേറെ സ്വകാര്യ വ്യവസായങ്ങൾ ശക്തിപ്പെട്ടു വന്നു. അത് ഇവിടെയുള്ള വ്യവസായങ്ങൾ മാത്രമല്ല, നിസ്സാനെ പോലുള്ള, ടോറസ് പോലുള്ള, ടെക് മഹീന്ദ്രയെ പോലുള്ള, ടെറാനെറ്റ് പോലുള്ള വലിയ കമ്പനികൾ നമ്മുടെ കേരളത്തിൽ നിക്ഷേപം നടത്താൻ തയ്യാറായി ഇങ്ങോട്ട് വരുന്ന അവസ്ഥയുണ്ടായി. യഥാർത്ഥത്തിൽ ആ ഘട്ടത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഇത് കുറച്ച് പഴയ കാര്യമാണ്. എന്തായിരുന്നു ആ ഘട്ടത്തിൽ നടന്നത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്ന മാത്രമേ ഉള്ളൂ. ആ ഘട്ടത്തിൽ കിൻഫ്രയിൽ മാത്രം 428 യൂണിറ്റുകൾ, 1,002 കോടിയുടെ നിക്ഷേപം വരികയാണുണ്ടായത്. ഇതിൻ്റെ എല്ലാം തുടർച്ച കേരളത്തിലെ സംഭവിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഇവിടെ വ്യാവസായിക രംഗം, ഈ രംഗം മാത്രമല്ലല്ലോ ഏറ്റവും കൂടുതൽ തൊഴിലെടുക്കുന്ന ജീവനക്കാരുള്ള IT മേഖല. IT മേഖലയുടെ കാര്യത്തിൽ കേരളം വലിയ കുതിപ്പല്ലേ നടത്തിയത്. നമ്മുടെ സംസ്ഥാനത്ത് 2016 സ്റ്റാർട്ടപ്പുകൾ 300 എണ്ണമായിരുന്നു. അത് 2021 3,900 വർദ്ധിക്കുകയുണ്ടായി. സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ രാജ്യം അതിനൊരു റാങ്കിംഗ് നൽകി. കേരളത്തിനാണ് 1st നൽകിയത്. കേരളമാണ് 1st. ഇവിടെ ചെറുകിട, സൂക്ഷ്മ ചെറുകിട ഇടത്തരം, MSME എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടത് നേരത്തെ 13,000 2016. അത് 64,000 ഉയരുകയാണുണ്ടായത്. ഇത് നിക്ഷേപ സൗഹൃദമാക്കി എങ്ങനെ സംസ്ഥാനത്തെ മാറ്റുന്നു എന്നതിൻ്റെ ഭാഗമായി സംഭവിച്ചതാണ്. ഇവിടെ നിന്ന് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഇപ്പോൾ ഈ ഒരു വർഷം അഭൂതപൂർവമായ വളർച്ചയാണ് MSME കാര്യത്തിലുണ്ടായിട്ടുള്ളത്. IT രംഗത്ത് വലിയ കുതിപ്പാണുണ്ടാകാൻ പോകുന്നത്. കൊച്ചിയിൽ നിന്ന് 2 ഇടനാഴികളാണ് വരുന്നത്. ഒന്ന് കൊരട്ടിയിലേക്ക്, മറ്റൊന്ന് ആലപ്പുഴയിലേക്ക്. IT ഇടനാഴികളാണ്. ഇതോടൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്കും കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്കും മറ്റ് 2 ഇടനാഴികൾ കൂടി വരികയാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ജോലി ആഗ്രഹിക്കുന്ന അഭ്യസ്തവിദ്യരായ ടെക്നോക്രാറ്റുകൾക്ക് വലിയ അവസരം ഈ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ഒരുക്കിയതിലൂടെ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല ഏത് രീതിയിൽ മാറി എന്നത് ഞാൻ പ്രത്യേകമായി പറയേണ്ടതായിട്ടില്ല. നേരത്തെ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കിനെ പറ്റി ആവലാതിപ്പെട്ടിരുന്നവർ ഇപ്പോൾ അത്തരത്തിലൊരു ആവലാതി നമുക്ക് കേൾക്കാനില്ല. നല്ല തോതിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു എന്നാണ് കാണാൻ സാധിക്കുക. ആരോഗ്യരംഗം
കാലാനുസൃതമായി മെച്ചപ്പെടണമെന്ന് നമ്മൾ തീരുമാനിച്ചു. അതിൻ്റെ ഗുണഫലം ഈ കോവിഡ് മഹാമാരിയുടെ ഘട്ടത്തിൽ അനുഭവിക്കാൻ നമുക്ക് കഴിഞ്ഞു. മറ്റ് കണക്കുകളുടെ കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. കോവിഡ് മഹാമാരി പല അതിസമ്പന്ന രാഷ്ട്രങ്ങളെ മുട്ടുകുത്തിച്ചു. അവരുടെ ആരോഗ്യ സംവിധാനങ്ങളുടെ മേലെ കോവിഡ് മഹാമാരി ഉയർന്നു നിന്നു. എന്നാൽ കേരളത്തിൽ എല്ലാ ഘട്ടത്തിലും കോവിഡ് മഹാമാരിയുടെ മേലെ കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനം ഉയർന്നു നിന്നു. അതാണ് നാം നടപ്പാക്കിയ ആർദ്രം മിഷന്റെ പ്രത്യേകത. ഇവിടെ പാവപ്പെട്ടവർക്ക്, വീടൊരു സ്വപ്നമായി കഴിയുന്നവർക്ക്, തൻ്റെ ജീവിതകാലം മുഴുവൻ വീട് നിർമ്മിക്കണമെന്ന ആഗ്രഹത്തോടെ ജീവിച്ചു, പക്ഷേ ആഗ്രഹത്തോടെ മണ്ണടിഞ്ഞു പോയ ഒരുപാട് ആളുകൾ, അത്തരം ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകാനുള്ള ലൈഫ് പദ്ധതി കഴിഞ്ഞ 5 വർഷം കൊണ്ട് 2,77,000 പരം വീടുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് നിർമ്മിക്കാൻ കഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ 11,00,000 ആളുകൾക്ക് അതിൻ്റെ ഗുണഫലം അനുഭവിക്കാനായി. അവിടെ നിർത്തുന്നില്ല. അതിൻ്റെ ഭാഗമായുള്ളത് തീർക്കാനുള്ള ശ്രമം നടക്കുന്നു. പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്ത് അവർക്ക് വീട് നൽകാനുള്ള നടപടികളും ഇതോടൊപ്പം തന്നെ തുറന്നു വരുന്നു. അതോടൊപ്പം തന്നെ മനസ്സോടിത്തിരി മണ്ണ് എന്നൊരു പദ്ധതിയും ഇതിൻ്റെ ഭാഗമായി നടപ്പാക്കിയപ്പോൾ വീട് നിർമ്മിച്ചു നൽകാൻ കയ്യിലുള്ള സ്വന്തം ഭൂമിയിൽ ഒരു ഭാഗം വിട്ടുതരാൻ ഒരുപാട് സുമനസ്സുകൾ തയ്യാറായിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ 2016 600 രൂപ, 5 വർഷം തികയുമ്പോൾ ആ ക്ഷേമ പെൻഷൻ 1,600 രൂപ. അത് പാവപ്പെട്ടവരുടെ കയ്യിൽ ഒരു മുടക്കവുമില്ലാതെ എത്തുന്നു. ഈ വിഷുവിനും ആളുകൾക്ക്, ആ പെൻഷൻ അർഹതയുള്ളവർക്ക് കൃത്യമായി അത് ലഭിക്കുന്ന നില വന്നു. 34,00,000 പേർക്കായിരുന്നു നേരത്തെ അത് ലഭിച്ചത്. അത് 59,50,000 ഉയരുന്ന സ്ഥിതിയുണ്ടായി. ഇതൊക്കെ ധൂർത്താണ് എന്ന് പറയുന്നവർ വേറൊരു ഭാഗത്തുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങളത് ധൂർത്തായിട്ടല്ല കാണുന്നത്. ആയ കാലത്ത് ഈ നാടിന് വേണ്ടി അധ്വാനിച്ചവരാണവർ. അവർക്കിന്ന് ജീവിക്കാൻ വകയില്ല. അവരെ സംരക്ഷിക്കേണ്ടത് നാടിൻ്റെ ബാധ്യതയാണ്. നമ്മുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ചുകൊണ്ട് മാത്രമേ അത് നിർവഹിക്കാനാവൂ. അതുകൊണ്ടാണ് പടിപടിയായി അത് ഉയർത്തുന്നത്. അത് നാട് നല്ല രീതിയിൽ സ്വാഗതം ചെയ്തൊരു കാര്യമാണ്. അവരെ ആ പല്ലില്ലാത്ത മോണ കാട്ടിച്ചിരിക്കുമ്പോൾ അതിന് നൽകുന്ന ഒരു കുളിർമ എത്രമാത്രം വലുതാണ് എന്ന് നാം ആലോചിച്ച് നോക്കേണ്ടതാണ്. ഇതോടൊപ്പം നമ്മുടെ കേരളത്തിൽ വിശപ്പ് രഹിത അന്തരീക്ഷമുണ്ടാക്കുക, വിശക്കുന്നവരെ അവരുടെ വിശപ്പും കൊണ്ട് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകാതിരിക്കുക, അതിനാണ് നമ്മൾ ജനകീയ ഹോട്ടലുകൾ ആരംഭിച്ചത്. ഇതിനിടക്ക് നാം നേരിടേണ്ടി വന്ന ദുരന്തങ്ങളും അതിൻ്റെ ഭാഗമായി ചെയ്ത കാര്യങ്ങളും ഒക്കെയുണ്ട്. അതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല.
ഈ വിശപ്പ് രഹിത അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയ ഹോട്ടലുകൾ, ജനകീയ ഹോട്ടലുകൾ 20 രൂപക്കാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഏതെങ്കിലും ആൾക്ക് കാശ് കൊടുക്കാൻ കഴിയുന്നില്ല. ധൈര്യമായിട്ട് ഭക്ഷണം കഴിച്ച് കാശില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് പോകാം, ഒരു പ്രശ്നവുമില്ല. ആ തരത്തിൽ നമ്മുടെ നാട് വിശപ്പ് രഹിതമാക്കാനുള്ള നടപടികളിലേക്കാണ് നീങ്ങിയിട്ടുള്ളത്. അതോടൊപ്പം കേരളം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സാധാരണയിൽ കവിഞ്ഞ ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ ഒരു തരത്തിലുള്ള അലംഭാവവും സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകുന്നില്ല. നല്ല തരത്തിലുള്ള ഇടപെടൽ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് മത്സ്യത്തൊഴിലാളി മേഖലയും. മത്സ്യത്തൊഴിലാളി മേഖല ഓഖി ദുരന്തം വന്നപ്പോൾ 7,000 കോടിയുടെ തീരസംരക്ഷണ പാക്കേജ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് നമ്മൾ ആവശ്യപ്പെട്ടു. ചില്ലി കാശ് തരാൻ തയ്യാറായില്ല. ആ കാര്യത്തിൽ ആകാവുന്ന നടപടികളെല്ലാം സർക്കാർ സ്വീകരിച്ചു പോവുകയാണ്. പുനർഗേഹം പദ്ധതി പോലുള്ള കാര്യങ്ങൾ, മറ്റ് നടപടികൾ, മത്സ്യത്തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകുന്ന ഒട്ടേറെ നടപടികളുമായാണ് സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട നടപടികൾ, വിവിധ തലങ്ങളിൽ യൂണിഫോം ഫോഴ്സുകളിലടക്കം അത്തരം ആളുകൾ റിക്രൂട്ട് ചെയ്യൽ വലിയ തോതിലാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി നല്ല രീതിയിലുള്ള ഇടപെടൽ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ രംഗത്ത് നടപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ ക്രമസമാധാന രംഗം നല്ല തോതിൽ ഭദ്രമാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. കേരളം വിട്ടാൽ പലയിടങ്ങളിലായി കേൾക്കുന്ന ഒട്ടേറെ വർഗീയ സംഘർഷങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് അതിക്രമങ്ങൾ, അത്തരം ആഗ്രഹമുള്ളവർ നമ്മുടെ നാട്ടിലുമുണ്ട്. എന്നാൽ അത്തരം ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചു വരുമ്പോൾ അതിൻ്റെ മുന്നിൽ മറ്റ് സംസ്ഥാനങ്ങൾ കാണിക്കുന്നതുപോലുള്ള അനങ്ങാപ്പാറ നയമല്ല, കർക്കശ നടപടിയിലൂടെ അതിനെ നേരിടുന്ന സമീപനമാണ്. ഒരു തരത്തിലുള്ള വർഗീയ നീക്കങ്ങളും സമ്മതിക്കില്ല എന്ന നില തന്നെയാണ്